അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ റെഡിയാക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയ ഒരു കൂന്തൽ റോസ്റ്റാണ്. അതിനു വേണ്ടിയിട്ട് വൃത്തിയാക്കിയെടുത്ത കൂന്തലിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ നന്നായി മിക്സ് ചെയ്ത് വേവിക്കുക. ഈ സമയത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വേവിക്കാം. മസാല റെഡിയാക്കാനായി നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായി മുരിഞ്ഞ് കഴിയുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ അതിലേക്കിട്ട് നന്നായി മുരിയിച്ചെടുക്കാം. ഇപ്പോൾ കൂന്തൽ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുക. 1/2 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി മുരിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് മൂടി വെച്ച് തക്കാളി നന്നായി വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി ഇരുന്നത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ്, ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.